ഏതോളം പറഞ്ഞതാ എത്രാമത്താ ഇതോ കണ്ടുടികിളിയേ നാടാകെ ആഘോഷം വന്നടികിളിയേ മലയാളക്കരയാകെ മാവേലി പാട്ടായി മനമാകെ നിറയുന്നത് കണ്ടോടി വരവായി വരവായി മന്നൻ വരവായി തിരുവോണ നാളിൽ മന്നൻ മാവേലി വരവായി. മാവേലിയോ? ആരാത്? മഹാബലി അറിയില്ലേ? നമ്മുടെ നാട് ഭരിച്ചിരുന്ന പൊന്നു തമ്പുരാൻ. നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർവാണ കൊങ്കളം കോവലൻ കാശ്യപ വംശന വിരോചന പുത്രൻ ഇന്ദ്രസേന നാമധാരി ബലിചക്രവർത്തി. സമ്പന്ന അസുര രാജരാജൻ വെളിവാഴും നാട്ടിൽ ആദിവ്യാധിയില്ല, കള്ളപ്പറയില്ല, ചെറുനാഴിയില്ല, കള്ളത്തരങ്ങൾ ആപത്തും തെല്ലില്ല, മാനവരെല്ലാരും ഒന്നായി വസിച്ചിടും. വീണ്ടുമോളം മഴയുണ്ട്, പൊന്നുപോലെ വെയിലുണ്ട്, ലാവ് പെയ്യുന്ന രാവുണ്ട്, പാട്ടുണ്ട്, ധാന്യധനങ്ങൾ തൻ സമ്പത്തുമേറെയുണ്ട്, ഋതുഭംഗിയേറുന്ന കാലങ്ങൾ കൂടെയുണ്ട്, മാവലി വാഴുന്ന സമ്പന്ന നാട്, ശാന്തി സമാധാന സന്തോഷ നാട്. കീർത്തി പരന്നിതാ ലോകമാകെ, വെളിവാഴും നാടിൻ സുവർണകാലം, ആശങ്കയാലേ വലഞ്ഞു ദേവർ കുലം, ആശ്രയം തേടി ദേവമാതാവിങ്കൽ. വൈകുണ്ഠനാഥനെ തപസിനാൽ പ്രീതനാക്കി അതിഥിമാതാ സങ്കടം ഉരചെയ്തിടും ഇതാ. കരുണയുണ്ടാകണം ബലി തന്നഹന്ത നീങ്ങാൻ, വൈകുണ്ഠനാഥ തുണയ്ക്കേണം ദേവലോകത്തെ. ലോകാഭിമാനി ദേവിതം ദാനമായി നൽകിന. ബ്രഹ്മദേവൻ കമണ്ഡലവും ഗർഭകൾ സപ്ത ഋഷികളും ജപമാലയേകി സരസ്വതി ഭിക്ഷാപാത്രം കുബേരനും ഭിക്ഷാന്നമോ ഉമാദേവിയും പൂർണ്ണവതര രൂപമായി തേജസ്സിൽ വിളങ്ങി വാമനൻ ബലിപരീക്ഷണ യാത്രയ്ക്കായി.
മൂലം മൂന്നടി മണ്ണെന്തിനായി ബാലക ആഗ്രഹമുള്ളതു മാത്രമേ വേണ്ടൂ മൂന്നടി മണ്ണു മാത്രം നൽകിയാലും മന്നവ മന്നവ തന്ത്രമറിഞ്ഞു കുലഗുരു ശുക്രാചാര്യൻ വിലക്കുന്നു ബലിയെ ദാനകർമ്മങ്ങളിൽ നിന്നും വികരിച്ചെന്നാൽ നഷ്ടമാകും രാജ്യവും സ്ഥാനവും ഓർക്ക വേണം. നീതിമാനാകും ബലിയാണ് ഞാൻ, മറ്റെന്തിനേക്കാളും വാക്കിനാണ് മൂല്യം. വിശ്വരൂപം പൂണ്ടവാമനപാദം ആകാശം മുട്ടെ വളർന്നു വന്നിടിനാൻ ഒന്നാം പാദം അളന്നു ആകാശവും രണ്ടാം പാദം ഭൂലോകം പൂർണ്ണമായി മൂന്നാം പാദം എവിടെ അളക്കേണം ചൊല്ലുക മന്നവ വേദം മടിക്കാതെ. തക്ഷണം ശിരസ്സു നമിച്ചു ബലിത്തമ്പുരാൻ മൂന്നാം പാദം അളന്നെടുത്തിടുക മൂന്നാം പാദം ശിരസിൽ തൃപ്പാദം സ്പർശിച്ചു നിൽക്കവേ ഫലിതൻ ധർമ്മബോധം വിഷ്ണു പ്രസാദമായി അമരത്വമോക്ഷമേകി സുതല ലോകത്തിലായി ഹരിതൻ